ഹലോ വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്നത്തെ റെസിപ്പി ചിക്കൻ ടാക്കോസ് ആണ്, ചിക്കൻ മെക്സിക്കൻ ടാക്കോസ്. ഈ ടാക്കോസ് എന്ന് പറയുന്നത് ഒരു മെക്സിക്കൻ സ്ട്രീറ്റ് ഫുഡാണ്. അപ്പോൾ അതിൻ്റെ റെസിപ്പി നമുക്ക് നോക്കാം. ഫസ്റ്റ് നമുക്ക് ഇതിൻ്റെ ബ്രെഡ് ഒന്ന് പ്രിപ്പയർ ചെയ്യണം. അതിനുവേണ്ടി ഒരു ബൗളിലോട്ട് 1 കപ്പ് മൈദ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള സോൾട്ട് കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. 1 ടീസ്പൂൺ ഓയിൽ കൂടെ ആഡ് ചെയ്യാം. ഇനി കൈ വെച്ച് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ച് നന്നായി കുഴച്ചെടുക്കാം. ഇതിവിടെ നന്നായി സോഫ്റ്റായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ചു വെച്ച് ഒരു 20 മിനിറ്റ്സ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഈ ടൈം കൊണ്ട് ഫില്ലിംഗ് പ്രിപ്പയർ ചെയ്യാം. ഫസ്റ്റ് ചിക്കൻ ഒന്ന് മാറിനേറ്റ് ചെയ്യണം. 250 ഗ്രാംസ് ഓഫ് ബോൺലെസ് ചിക്കൻ ആണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് സ്ട്രിപ്സ് ആക്കി കട്ട് ചെയ്തിട്ടുണ്ട്. ഇതിലോട്ട് ആവശ്യത്തിനുള്ള സോൾട്ട് ആഡ് ചെയ്തെടുത്തു. ഇനി 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടെ ആഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ ചില്ലി ഗാർലിക് സോസ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ സൺഫ്ലവർ ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ പെപ്പർ പൗഡറും കൂടെ ആഡ് ചെയ്തെടുത്ത് ഇത് നന്നായി മിക്സ് ചെയ്തെടുക്കണം. ഇനി ഈ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനുവേണ്ടി ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലോട്ട് 1/2 ടീസ്പൂൺ ഓയിലും കൂടെ ആഡ് ചെയ്തെടുക്കാം. ചിക്കനിൽ ഓൾറെഡി നമ്മൾ 1/2 ടീസ്പൂൺ ഓയിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ചിക്കൻ ഇതിലോട്ട് ആഡ് ചെയ്തെടുക്കാം. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ബോൺലെസ് ചിക്കൻ ആയതുകൊണ്ട് പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടും. വൺ സൈഡ് ഇവിടെ കുക്കായിട്ടുണ്ട്. ഇനി ഇത് മറിച്ചിട്ട് മറ്റേ സൈഡും കൂടെ കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ചിക്കൻ ഇവിടെ കുക്കായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തതിനു ശേഷം ചിക്കന് വേറൊരു ബൗളിലോട്ട് മാറ്റാം. ഇനി ഈ സെയിം പാനിലോട്ട് 1/2 ടീസ്പൂൺ ഓയിലും കൂടെ ഒഴിച്ച് കൊടുത്തതിനു ശേഷം വെജീസ് ഒന്ന് സോൾട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ അണിയൻസും ടൊമാറ്റോ ആൻഡ് കാപ്സിക്കം ആണ് ആഡ് ചെയ്യുന്നത്. ഒരു മീഡിയം സൈസ് അണിയൻ ചെറിയ പീസാക്കി കട്ട് ചെയ്ത് ആഡ് ചെയ്ത് കൊടുക്കാം. നെക്സ്റ്റ് ടൊമാറ്റോസ് ആണ് ആഡ് ചെയ്യുന്നത്. 1/2 ടൊമാറ്റോ ചെറിയ പീസാക്കി കട്ട് ചെയ്തതും ഒരു 1/2 കാപ്സിക്കം ചെറിയ പീസാക്കി കട്ട് ചെയ്തതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് ഓവർ കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് സോൾട്ട് ചെയ്തെത്താം. അതിൻ്റെ റോ ടേസ്റ്റ് ഒന്ന് പോയാൽ മതി. ഒരു 2 മിനിറ്റ്സൊക്കെ കുക്ക് ചെയ്താൽ മതി. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള സോൾട്ടും 1/2 ടീസ്പൂൺ പെപ്പർ പൗഡറും കൂടെ ഇട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തതിനു ശേഷം ഇത് മാറ്റി വെക്കാം. നെക്സ്റ്റ് നമുക്ക് ഇതിലേക്കുള്ളൊരു സോസ് പ്രിപ്പയർ ചെയ്യണം. അതിനുവേണ്ടി ഒരു ബൗളിലോട്ട് 2 ടേബിൾ സ്പൂൺ മയണൈസ് ആഡ് ചെയ്ത് കൊടുക്കാം. നെക്സ്റ്റ് ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ ചില്ലി ഗാർലിക് സോസും കൂടെ ആഡ് ചെയ്ത് ഇത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തതിനു ശേഷം ഇത് നമുക്ക് മാറ്റി വെക്കാം. നേരത്തെ നമ്മൾ കുഴച്ച് വെച്ചിട്ടുള്ള മൈദ ഇപ്പോൾ ഇവിടെ നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതെടുത്തതിനു ശേഷം ബോൾസാക്കി റോൾ ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതിവിടെ റോൾ ചെയ്ത് 6 ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് റൗണ്ട് ഷേപ്പിൽ പരത്തിയെടുക്കാം. നമ്മളിത് പരത്തിയെടുക്കുമ്പം വളരെ നൈസായി പരത്തരുത്. ചെറിയൊരു തിക്നെസ്സിൽ വേണം ഇത് പരത്തിയെടുക്കാൻ. ഇപ്പോൾ ഇതിവിടെ പരത്തിയെടുത്തിട്ടുണ്ട്. ഈ ഒരു തിക്നെസ്സിൽ വേണം ഇത് പരത്തിയെടുക്കാൻ. ബാക്കിയുള്ള ബോൾസും ഇതുപോലെ പരത്തിയെടുക്കാം. ഇനി നമുക്കൊരു ഫോക്ക് വെച്ച് എല്ലാ ചപ്പാത്തിൻ്റെ മേലെ ഇതുപോലെ ഒന്ന് ഡോട്ട്സ് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊരു ചൂടായ പാനിലോട്ടിട്ട് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. തിരിച്ചു മറിച്ചിട്ട് നന്നായി കുക്ക് ചെയ്തെടുക്കാം. ഇത് നമ്മളിങ്ങനെ
പാനിൽ വെച്ച് ചുട്ടെടുക്കുന്നതല്ലാതെ അവണിൽ വെച്ച് ബേക്ക് ചെയ്തെടുക്കാനും പറ്റും. 180 ഡിഗ്രി സെൽഷ്യസിൽ ഒരു 10 മിനിറ്റ്സ് ഒക്കെ ബേക്ക് ചെയ്തെടുത്താൽ മതി. ഇതുപോലെ രണ്ട് സൈഡും ചെറിയൊരു ബ്രൗൺ കളർ ആവുന്നത് വരെ കുക്ക് ചെയ്തെടുക്കാം. ബാക്കിയുള്ള ചപ്പാത്തീസും ഇതുപോലെ കുക്ക് ചെയ്യാം. ഇപ്പോൾ ഇതെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഓരോ ബ്രെഡ് എടുത്ത് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിൻ്റെ ഉള്ളിൽ ഒന്ന് ഫില്ലിങ്സ് വെച്ച് കൊടുക്കാം. ഫസ്റ്റ് വെജിറ്റബിൾസ് സോർട്ട് ചെയ്താണ് വെച്ച് കൊടുക്കുന്നത്. നമുക്കിതിൻ്റെ കൂടെ ലെറ്റ്യൂസ് കട്ട് ചെയ്തതും കൂടെ വെച്ച് കൊടുക്കാവുന്നതാണ്. നെക്സ്റ്റ് നമ്മൾ ഫ്രൈ ചെയ്തിട്ടുള്ള ചിക്കനാണ് വെച്ച് കൊടുക്കുന്നത്. ലാസ്റ്റ് നമ്മൾക്ക് സോസും കൂടെ ഇതിൻ്റെ മേലെ ഒഴിച്ചു കൊടുക്കാം. ബാക്കിയുള്ള ബ്രെഡും ഇതുപോലെ ചെയ്തെടുക്കാം. നെക്സ്റ്റ് ഇതൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കണം. അതിനുവേണ്ടി ഒരു പാനിലോട്ട് 1/2 ടീസ്പൂൺ ഓയിലും കൂടെ ആഡ് ചെയ്തെടുക്കാം. ഇനി ഇത് ഓരോന്നായി ഇതിലോട്ട് വെച്ചു കൊടുക്കാം. ഇനി ഓരോ സൈഡും ഒന്ന് ക്രിസ്പി ആയി വരുന്നവരെ കുക്ക് ചെയ്തെടുക്കാം. ഒരു 1 മിനിറ്റ് ഒക്കെ ഒരു സൈഡും കുക്ക് ചെയ്തെടുത്താൽ മതി. ഇനി ഇതിൻ്റെ താഴത്തെ പോർഷൻ ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാൻ വേണ്ടി ജസ്റ്റ് സ്ട്രെയിറ്റ് ആക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി സെർവിംഗ് ഡിഷിലോട്ട് മാറ്റാം. അങ്ങനെ ചിക്കൻ മെക്സിക്കൻ ടാക്കോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ചൂടോടെ സെർവ് ചെയ്യാം. അപ്പോൾ ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു അടിപൊളി റെസിപ്പിയാണിത്. താങ്ക് യു ഫോർ വാച്ചിങ് ആൻഡ് ഡു സബ്സ്ക്രൈബ് ടു മൈ ചാനൽ. സീ യു ഇൻ മൈ നെക്സ്റ്റ് വീഡിയോ. ബൈ ബൈ.